Voy a cantar esta canción con mucho cariño de mi corazón a la República Dominicana, la casa del merengue y la casa de la bachata. A la República Dominicana, la casa del merengue y la casa de la bachata. La യാത്രയിലാണ്. ഇപ്പൊ കൊച്ചി എയർപോർട്ടിലെത്തി, ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. രാത്രി 9:40 ഫ്ലൈറ്റ്, ഇനി കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഇത്തവണ ഫാമിലി എല്ലാവരും കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. ദേവട്ടി ഒരു ഹായ് പറഞ്ഞേ. ഞങ്ങൾ ഡിന്നർ റെഡിയായിട്ടുണ്ട്, ഇപ്പൊ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഐറ്റംസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാം. La casa del merengue, la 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 la, y la casa de la bachata. ഫ്ലൈറ്റ് അനൗൺസ്മെന്റ് വന്നു, ഞങ്ങൾക്ക് കയറാനുള്ള ടൈം ആയിട്ടുണ്ട്. സോ വിൽ ഗോ ടു ഗോവ നൗ. ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് സ്പൈസ് ജെറ്റിലാണ് ഗോവയ്ക്ക് പോകുന്നത്. ഇതൊരു 1 hour 20 minutes ഫ്ലൈറ്റ് ആണ്. 9:40 ആണ് ഡിപ്പാർച്ചർ ടൈം. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 11 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും ഗോവയിലെത്തും. ഞങ്ങൾ ഓൾ ടുഗെദർ 16 പേരാണുള്ളത്. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു ട്രാവലർ ബുക്ക് ചെയ്തു, കാരണം ഞങ്ങൾ എത്തുന്ന സമയം രാത്രിയാണ്. അപ്പോൾ ടാക്സിയൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതുകൊണ്ട്. ആക്ച്വലി ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഓൺലൈനായിട്ട് ഇങ്ങനൊരു ട്രാവൽസിൻ്റെ നമ്പർ കണ്ട് വിളിച്ച് അവരെ നമ്മളുടെ ടൈമും പിന്നെ നമ്മളുടെ പ്ലാൻ ഓഫ് ട്രാവലും കോസ്റ്റും എല്ലാം പറഞ്ഞിട്ട് നമ്മൾ ട്രാവലർ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. Voy a cantar esta canción con mucho cariño de mi corazón a la República. അപ്പൊ ഞങ്ങള് ഗോവയിലെത്തി. എയർപോർട്ടിന്റെ ഉള്ളില് നമുക്ക് എന്താ ഡിഫൻസ് എയർപോർട്ട് ആയതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കരുതെന്നാ പറഞ്ഞത്. സോ ഞങ്ങള് ഇപ്പൊ ഒരു ട്രാവലറിൽ കയറി, ഇനി ഞങ്ങള് ബാഗയിലേക്കാണ് സ്ട്രെയിറ്റ് പോകുന്നത്. ഹോട്ടൽ ഐ വി റിട്രീറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ നമുക്ക് ഐ വി റിട്രീറ്റ് എത്തിയിട്ട് കാണാം. ഞങ്ങൾ ഹോട്ടൽ ഐ വി റിട്രീറ്റിലാണിപ്പോൾ. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, നേരെ ഇനി ബാഗ ബീച്ചിലേക്കാണ് പോകുന്നത്. കുഴപ്പമില്ല, നല്ലൊരു ഹോട്ടലാണ്. ഹോട്ടലല്ല ഇത്, ആക്ച്വലി അപ്പാർട്ട്മെൻറ്റ്സാണ്, സർവീസ് അപ്പാർട്ട്മെൻറ്റാണ്. എല്ലാ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, കിച്ചണും അവൈലബിളാണ്. പിന്നെ നമുക്കിവിടെ ഇഷ്ടംപോലെ മെനു കാർഡ്സ് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതായത് തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റ്സിൻ്റെയൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു തന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ബാഗ ബീച്ചിലേക്ക്. Voy a cantar esta canción con mucho cariño de mi corazón a la República Dominicana, la casa del merengue, la casa de la bachata. La... ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ബാഗ ബീച്ചിൻ്റെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ ടാക്സീസൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അവർ നമ്മൾ ഒരുപാട് ചാർജ് ചെയ്യും അതിന്. അതായത് ഇപ്പോൾ ഒരു 2 kilometer വരെ അവർ 500 to 700 rupees വരെ ചാർജ് ചെയ്യും.
അതായത് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളുടെ കയ്യിൽ നിന്ന് അവരിഷ്ടംപോലെ കാശ് മേടിക്കും. പിന്നെ അധികം ഓട്ടോറിക്ഷോസ് ഇവിടെ ഇല്ല, ബൈക്സും കാസും ഒക്കെ റെന്റിന് കിട്ടുകയും ചെയ്യും. പക്ഷേ അവിടെയും നമുക്ക് ഒരുപാട് ബാർഗെയിൻ ചെയ്യണം. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ബീച്ച് ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഡിസംബറാണ്, പക്ഷേ പകൽ സമയമൊക്കെ ഭയങ്കര ചൂടാണ്. രാത്രിയും ഏർലി മോർണിംഗും ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ പകൽ സമയത്ത് ചെയ്യാനായിട്ട് ഈ ചൂട് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വേഗം തന്നെ ടയർഡാവും. പിന്നെ എന്തായാലും ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ്, അപ്പം ഞങ്ങൾ എന്തായാലും ബീച്ചിലേക്ക് പോവാണ്. ഇപ്പോൾ ഇപ്പോൾ ബാഗ ബീച്ചിലെത്തി, ബീച്ച് ഷാക്സ് ഇവിടെ കാണാം. ഇനി ഞങ്ങൾ ഇവിടെ അവിടെ ഗ്ലൈഡേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയി കാണാൻ എന്തൊക്കെയുള്ളത് നമ്മളൊന്ന് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇന്നിപ്പോൾ നല്ല ചൂടുള്ള ദിവസമാണ്. പിന്നെ ബീച്ചിൽ നനഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു വിധത്തിൽ മാനേജ് ചെയ്യാം. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഏതായാലും ബീച്ച് ഷാക്കിലേക്ക് പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. മോർണിംഗ് ബാഗ ബീച്ചിൽ വന്നു, കുറേ നേരം അവിടെയൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി, അതിനുശേഷം ഇപ്പോൾ ബീച്ച് ഷാക്കിൽ വന്നേക്കാണ്. എന്താണ്, ഞങ്ങൾ ബിയറൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ബീച്ചിലേക്ക് ഇറങ്ങണം. സോ അതുവരെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഗോവയിൽ റെസ്റ്റോറൻസും ഹോട്ടൽസും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമ്മൾ എന്ത് മേടിക്കണമെങ്കിലും ബാർഗെയിൻ ചെയ്യണം. ബീച്ചിൽ നമ്മളിവിടെ കാണുന്നത് പോലെ അംബ്രല്ലാസും സൺബെഡ്സും എല്ലാം നമുക്ക് റെന്റിനെടുക്കാം. അവർ അവേർലി റേറ്റാണ് ചാർജ് ചെയ്യുന്നത്. ഇതും നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ഏകദേശം 50 to 200 ആണ് റേറ്റ്. ഞങ്ങളുടെ ഇന്നത്തെ നൈറ്റ് പ്ലാൻ ടിറ്റോസ് ആണ്. നമ്മളിവിടെ കാണുന്നതാണ് ടിറ്റോസ് ലെയിൻ. ഇവിടെ ആക്ച്വലി ഈവനിങ് ടൈമാണ് ഗോവയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സമയം. പിന്നെ നമുക്ക് ഒരുപാട് ഫോറിനേഴ്സിനെയും കാണാം ഇവിടെയുള്ള പബ്സിലൊക്കെ. എല്ലായിടത്തും ഡാൻസ് പാർട്ടിയാണ്. അതുമാത്രമല്ല ലേറ്റ് നൈറ്റ് വരെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ബോളിവുഡ് ഡിസ്കോത്തേക്കിലാണ് ബുക്ക് ചെയ്തിരുന്നത്. ടിറ്റോസ് ലൈനിലുള്ള ഫസ്റ്റ് ടിറ്റോസ് ആണത്. ടിറ്റോസിൽ പോകുമ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അഗോഡ ഫോർട്ട് ആൻഡ് മോർജിം ബീച്ചിലേക്കാണ് പോണത്. ഇന്നലെ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി, ടീറ്റോസിലൊക്കെ പോയി തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഒരു 2:30 ഒക്കെ ആയി. ഇന്നിപ്പോൾ 11:00 ആണ്. ഇവിടെ സോളാർ എക്ലിപ്സിൻ്റെയും ഉണ്ട്. അപ്പോൾ 11:00 ആയി, ഇപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നേരെ അഗോഡ ഫോർട്ട്. ഡച്ചുകാരിൽ നിന്നും മറാത്താസിൽ നിന്നുമുള്ള രക്ഷയ്ക്കായാണ് 1612 ഈ ഫോർട്ട് പണിതിട്ടുള്ളത്. യൂറോപ്പിൽ നിന്നും വരുന്ന ഷിപ്പുകൾക്ക് ഒരു റെഫറൻസ് പോയിന്റ് ആയിരുന്നു ഇത് അന്നത്തെ കാലത്ത്. ഈ പഴയ കോട്ട സൗത്ത് കാൻഡോളിമിലെ സെൻക്യൂറിയം ബീച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്, അറേബ്യൻ സീയോട് ചേർന്ന്. ഈ ഫോർട്ടിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. അപ്പർ പാർട്ട് ഫോർട്ടും വാട്ടറിംഗ് സ്റ്റേഷനും ലോവർ പാർട്ട് പോർച്ചുഗീസ് ഷിപ്സിനുള്ള സേഫ് ബർത്തുമായിരുന്നു. പോർച്ചുഗീസുകാർക്ക് അഗോഡ ഫോർട്ട് ഏറ്റവും വിലയേറിയതും നിർണായകവുമായ ഒരു ഫോർട്ടായിരുന്നു, അവരുടെ മുഖ്യ പ്രതിരോധത്തിനുള്ള ഒരു സ്ഥലം. Mucho cariño de mi corazón a la República Dominicana, la casa del merengue, la casa de la bachata. La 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 la, la casa del merengue. La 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 la, y la casa de la bachata. അപ്പോൾ ഇപ്പം നമ്മൾ അഗോഡ ഫോർട്ടിലാണ്. ഇത് പോർച്ചുഗീസുകാർ പണിതതാണ്, ഒരു 17th century ഫോർട്ടാണ്. ബ്രിട്ടീഷുകാർ ആക്ച്വലി ഇത് ഒരു ജയിലായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അഗോഡ എന്ന മീനിങ് തന്നെ വാട്ടറിംഗ് പ്ലാന്റ്സ് എന്നാണ്. അപ്പോൾ റിവർ മാൻഡോവിയുടെ നോർദേൺ ഷോറിലാണ് ഈ അഗോഡ ഫോർട്ട്. പിന്നെ അപ്പോൾ ഈ അഗോഡ എന്ന് പറഞ്ഞ പോലെ വാട്ടറിംഗ് പ്ലാന്റ്സ് എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഇവിടെ ഷിപ്സിനൊക്കെ ഇവിടെ കുറേ നാച്ചുറൽ സ്പ്രിങ്സ് ഉള്ളതുകൊണ്ട് പണ്ടിങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഇവിടെ നിന്നാണ് കൊടുത്തിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇങ്ങനെ ഭയങ്കര സെക്യൂരിറ്റി ബേസിൽ ഭയങ്കര ഇതായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു കിടങ്ങൊക്കെ കുഴിച്ചിരിക്കുന്നത് കാണാം. പിന്നെ അതിൻ്റെ വാൾസിനും ഒരു പ്രത്യേകതയുണ്ട്, അധികം പീരങ്കികളൊന്നും വെടിവെച്ചാലൊന്നും കയറാത്ത തരത്തിലുള്ള വാൾസാണ് ഈ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ താഴേക്ക് നോക്കിയാൽ കിടങ്ങ് കുഴിച്ചിട്ടിരിക്കുന്നത് കാണാം. ഇപ്പൊ കണ്ടത് ലൈറ്റ് ഹൗസ് ആണ്. ഇതിനൊരു ഈ ഫോർട്ടിലെ ഒരു ചാപ്പൽ ഉണ്ട്, പിന്നെ ലൈറ്റ് ഹൗസ്, പിന്നെ ഒരു അണ്ടർഗ്രൗണ്ട് സ്റ്റോറേജ് വാട്ടർ ടാങ്കും ഉണ്ട്. ഈ ലൈറ്റ് ഹൗസ് 1864 പണിതത്. ഏഷ്യയിലെ തന്നെ ഓൾഡസ്റ്റ്, 79 പീരങ്കികൾ സ്ഥാപിച്ചിരുന്ന ഒരു ഗ്രാൻഡ് സ്റ്റാൻഡ് ആയിരുന്നു ഈ ലൈറ്റ് ഹൗസ്. 23,76,000 ഗ്യാലൻ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അന്നത്തെ കാലത്ത് ഏഷ്യയിലെ തന്നെ ലാർജസ്റ്റ് സ്റ്റോറേജ് ടാങ്ക് ആയിരുന്നു. ലൈറ്റ് ഹൗസിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ 7 മിനിറ്റ് കൂടുമ്പോൾ ഒരിക്കൽ എന്ന രീതിയിലായിരുന്നു ലൈറ്റ് തെളിഞ്ഞിരുന്നത്. ഇവിടെ ഒരു വാറോ എമർജൻസിയോ വന്നാൽ രക്ഷപ്പെടാനുള്ള ഒരു സീക്രട്ട് പാസേജും ഈ ഫോർട്ടിലുണ്ട്. La casa del merengue,
De la bachata. ഫോർട്ട് കണ്ട ശേഷം മോർജിൻ ബീച്ചാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ചൂട് കാരണം ഞങ്ങൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അടുത്തുള്ള അഞ്ജുന ബീച്ചിനോട് ചേർന്നുള്ള പർപ്പിൾ മാർട്ടിനിൽ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അഞ്ജുന ബീച്ച് ചുവന്ന പാറക്കല്ലുകളോട് കൂടിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീച്ചാണ്, വളരെ ക്ലീനുമാണ്. വെനസ്ഡേസിൽ ഇവിടെ ഫ്ലീ മാർക്കറ്റ് നടക്കാറുണ്ട്. പർപ്പിൾ മാർട്ടിനി ഒരു ക്ലിഫിൻ്റെ മുകളിലാണ്. സൺസെറ്റോ സൺറൈസോ എൻജോയ് ചെയ്യേണ്ടവർക്ക് പറ്റിയൊരു സ്ഥലമാണിത്. അഞ്ജുന ബീച്ചിനോട് ചേർന്ന് ലോഞ്ചസ് ഒക്കെ ഉണ്ട് ഇവിടെ. ലഞ്ചിൻ്റെ ടൈമിലെത്തി മ്യൂസിക് ഒക്കെ എൻജോയ് ചെയ്ത് ഒരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്ത് സൺസെറ്റും കണ്ട് മടങ്ങിയാണ് നോർമലി ടൂറിസ്റ്റുകൾ ചെയ്യുന്നത്. നമുക്കിവിടെ ഷാക്ക് പ്രൈസസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഫുഡ് വളരെ കോസ്റ്റ്ലിയാണ്, പക്ഷെ ആംബിയൻസും ഉണ്ട്, നമുക്കത് വർത്തായി എന്നാണ് ഫീൽ ചെയ്യുക. ഇത് അഞ്ജുന ബീച്ചിനോട് ചേർന്നുള്ള ഒരു സ്ട്രീറ്റിലുള്ള ഷോപ്സാണ് ഇത് മുഴുവനും. ഇവിടെയും നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിൽ നന്നായി ബാർഗെയിൻ ചെയ്യേണ്ടി വരും. La casa del merengue, la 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 la, y la casa de la bachata. വളരെ ടയർഡായതുകൊണ്ട് ലഞ്ചിന് ശേഷം തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇന്നത്തെ നൈറ്റ് പ്ലാൻ മാൻഡോവി റിവറിലെ ഡിന്നർ ക്രൂയിസ് ആണ്. ഡിന്നർ ക്രൂയിസ് ഞങ്ങളുടെ ട്രാവൽസിൻ്റെ ആൾക്കാർ തന്നെയാണ് അറേഞ്ച് ചെയ്ത് തന്നത്. ഒരു ചെറിയ ബോട്ടിൽ കയറിയാണ് കുറച്ച് ദൂരെ ആങ്കർ ചെയ്തിരുന്ന ക്രൂയിസ് ബോട്ടിൽ എത്തിയത്. ലോ ടൈഡ് കാരണമാണ് ക്രൂയിസ് ദൂരെ ആങ്കർ ചെയ്യേണ്ടി വന്നത് എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു റീസൺ കൊണ്ട് ഞങ്ങൾക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. റിവർ മാൻഡോവിയിൽ ഒരു 3 hours ഈ ക്രൂയിസ്. തുടക്കത്തിലെ വെൽക്കം ഡ്രിങ്ക്സ്, സ്റ്റാർട്ടേഴ്സ്, അതിനുശേഷം മ്യൂസിക് ആൻഡ് ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഗോവൻ ട്രഡീഷണൽ ഡാൻസും, അതിനുശേഷം ഡിന്നറും.
Voy a cantar esta canción con mucho cariño de mi corazón a la República Dominicana, la casa del merengue y la casa de la bachata. Voy a cantar esta canción con mucho cariño de mi corazón a la República Dominicana, la casa del merengue y la casa de la bachata. La casa del...